ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന എഗ് ആൻഡ് പീസ് എന്ന് പറഞ്ഞൊരു ഡിഷാണ്. അതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വേവിച്ച ഗ്രീൻ പീസ്, മുട്ട, എണ്ണ, കടുകും വറ്റൽമുളകും, ഉപ്പും, കറിവേപ്പിലയും, സവോളയും, പച്ചമുളകും. ഫസ്റ്റ് സ്റ്റൗ കത്തിക്കുക. ഇത് കഴിഞ്ഞ് എണ്ണ ഒഴിക്കുക. ഇത് കഴിഞ്ഞ് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി ഇത് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇടുക. ഒന്ന് മിക്സ് ചെയ്യുക. വറ്റൽമുളക് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും കറിവേപ്പില ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സവോള ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ നമുക്ക് സവോള വഴറ്റിട്ടുണ്ട്. ഇനി നമുക്ക് 3 മുട്ട പൊട്ടിച്ചിടുക. ഇപ്പോൾ 3 മുട്ടയും പൊട്ടിച്ചിട്ടു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ എല്ലാം കൂടി. ഇനി നമ്മൾ ഇതിലോട്ട് ഗ്രീൻ പീസ് ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കുരുമുളക് ഇടുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പം നമ്മുടെ എഗ് ആൻഡ് പീസ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കോമെൻറ്റ് എല്ലാം ചെയ്യുക. സപ്പോർട്ട് ചെയ്യുക.